if Mary will be there. Additionally, we know. Immediately about it. Before additionally, we know. My name is Richard. Reverend Martin Scadion. In the watching of the Guna, Sri Rajagoga, Mr. Prasadmi Kiri, Kundus Laya, Dr. Kaiti Sophie, Dr. Lysa Thomas, Ibude Puri Guna, Ella Ibrahim Sultan, Adyal Riyan Adyal Riyan, Sri Kata Puri. Adinamika, bersedia terhadap pembayar terminal ini. Nama tulislah adite sendiri sekecil adite asalnya. Pariwara naik. Sahabat sendiri, dewa dengan nama dengan sendiri seorang arti ini. Pembayar terminal ini masih sura kepulung naik ke tempat itu. Adorakon, ini menjadi cinta karya ini. Pertengahan, pariwara sendiri pembayar kita. Seni biru, seperti mana nampi yang dia berikan. Orang seperti ni yang bagian, ni yang violation of human rights ni tulisan dia, asalnya jam bolong. Protection of human rights ni tulisan, asalnya jam bolong. Karena manusia rasa amrekshna nama dia tulisan ini violation. Ini adalah topik terkumpul di seluruh dunia. Yang sama seperti kalian di nampak kita ada orang kesi lada di ini juga ada kita ada bukan faham orang kesi lada di sini. Namun biasanya kita tarik tu jadi Allah mencari sesuatu yang baru. Mesyuarat yang nama kita lakukan. Sabar ini macam Allah sahaja tu boleh. Berjumpa lagi kita nak lagi dia, tapi kita nak untuk mahapun di ini alkitab yang kita dapat tu. Jika yang manusia dalam kita, insyaallah sampaikan komision ni, komision kerma ini sesuatu mahapun. Yang ada itu sendiri tu orang, ini dalam kerja berjumpa lagi kerja itu, ini dalam kerja berjumpa lagi kerja itu. Manusia yang mana yang kita nak, kita perlu tahu. Saya juga tu niat ke kawan ni orang baik itu mahu untuk maafkan diri ni ada. Di lagi patuhi orang itu jatuh bodoh dia ada. Nampar mahu nampar berat kerjanya pun dia okey orang. Orang ini ada apa? Orang kaya. Orang ini ada apa? Parasan ayam dia ada ni kan banyak dia ada ada. Manusia orang asal itu pahamnya mana? Manusia diri kita sama itu mana? Aduh, macam susu ke anak, wangi, kudik ke anak, berapa? Jauh tu perubahan ini dengan kami tu lawas sama, diri ke anak lawas sama. Perkunya, amnya le, yang betul ni dengan samai, amnya ini untuk pasal berituan, amnya ini untuk bosan dengan diri ke anak. Accha tu sama macam ini orang tua ni, tu orang lawas sama ni tahu. Ia lawas pinir le. United Nations ini, harapan kami ini, niat kami, orang kami ini, diri, orang ini, diversity, panorama. Declaration of Human Rights. Yang asambly, asal kita mana, manusia manusia, samarasya percaya. Ia percaya kepada manusia mana? Kami dalam awas kepercayaan kepada Allah Subhanahu Wataala. Mana-mana ini juga berdua berdua ini adalah diri yang awal. Nampaknya konstitus. Adakah yang lain ini? Adakah apa itu copy equality before law? Kadang-kadang kita berubah itu konvert. Nampaknya sangat jayaan. Nampaknya sesungguhnya malah terjadi tuan. Pasmi tuan, apa nama tuan? Asosiasi tuan, itu kerana kita awal asal samrish itu pun. Adik ekor yang berada di right side. Apa tu? Kunci orang yang berada di right side. Diri kita yang lawas. Jadi sesungguhnya
അവരെ എല്ലാ കാര്യങ്ങളും നമ്മൾ നേടിയിട്ടുണ്ട്, അവരെ
തടയുന്ന ഒരു സ്വഭാവം. ഇന്ന് ഗുരുവായൂരിൽ വേണാങ്കണ്ണിയിൽ മറ്റും പ്രായമുള്ളവരെ ഉപേക്ഷിച്ച് പോകുന്ന മക്കളുടെ കാര്യം വളരെ ധാരാളമാണ്. നമ്മൾ വിചാരിക്കും ഇത് പാവപ്പെട്ടവരുടെയും മാത്രമാണ്, പണക്കാരുടെയും നമ്മൾ സംസ്കാര സംബന്ധങ്ങൾ വിചാരിക്കുന്ന ഭീകരകളുടെയും ഒക്കെ ഇത് ഇന്ന് അർപ്പായിട്ടില്ല. ഒരു കോഴിക്കോട്ട് സാമൂഹിക കുടുംബത്തിൽപ്പെട്ട ഒരു ഭാര്യ സ്ഥലമൊക്കെ ഉണ്ട്, രണ്ട് മക്കളുണ്ട്. മകളൊരു മുസ്ലിമിനെ കല്യാണം കഴിച്ചപ്പോൾ അവരുടെ കുട്ടത്തിൽ പറഞ്ഞു ഇപ്പോൾ അതിൻ്റെ അഖില സംസ്ഥാനത്തിനാണ്. അത് അവർക്കൊരു നാണക്കേടാണ്. അപ്പോൾ മകൻ പറഞ്ഞു, അമ്മേ നമുക്ക് നമ്മുടെ നാട്ടുകാരെല്ലാം നമ്മളെ മോശമായിട്ട് എനിക്ക് ജോലി മദ്രാസിലാണ്, ഈ സ്ഥലമെല്ലാം കിട്ടും, നമുക്ക് മദ്രാസിൽ വാറ്റ് വാങ്ങിക്കും. അമ്മയും അച്ഛനും ഞങ്ങൾ ഒന്നുപോലെ നോക്കിക്കോളാം. അപ്പോൾ ഇവർ കുടുംബസംബന്ധമായിട്ട് മദ്രാസിൽ അവർ ജോലിക്ക് പോയിരിക്കുകയാണ്. ഇവരും അവിടെ പോയി വീട് വാങ്ങി, ഇവരെല്ലാം വിറ്റ് വാങ്ങുകയും വാങ്ങി സ്ഥലം വാങ്ങിച്ചു. കുറച്ചാൾ പാത്ര കാര്യമായിട്ട് നോക്കി, അവർക്കും സൗകര്യം രാവിലെ വാരി വാങ്ങിക്കുക, മകനെ സ്കൂളിൽ കൊണ്ട് മക്കളെ സ്കൂളിൽ കൊണ്ടുപോകുക, അതൊക്കെ അച്ഛനമ്മമാർ ജോലിയായി. അത് അവർ സന്തോഷത്തോടുകൂടി ചെയ്യുകയാണ്. കൊച്ചുമക്കളെ നോക്കാൻ അവർക്ക് സന്തോഷമുള്ള കാര്യമാണ്. അതിനിടയിൽ അമ്മയുടെ ആളുകൾ ഉടനെ ആശുപത്രി കൊണ്ടു ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞ് അത് ചെറിയൊരു പ്ലാസ്റ്റർ ഇട്ടു. പ്ലാസ്റ്റർ ഇട്ടിട്ട് ഓപ്പറേഷൻ വേണം, നീ പറ്റിയിട്ട് ഓപ്പറേഷൻ വേണം എന്നത് പറഞ്ഞു. അപ്പം ഭാര്യയുടെ ഉപദേശം നമുക്ക് കിട്ടി. മകൾ പറഞ്ഞു, അമ്മ എൻ്റെ മുമ്പേ തമിഴന്മാരെ ഡോക്ടേഴ്സാണ്, നമുക്ക് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ എനിക്ക് പരിചയമുണ്ടാകും ഡോക്ടറെ കണ്ടുകളയാണ്. അവിടെ നമുക്ക് മലയാളം അതിനെ സുഖമായി കഴിക്കുമ്പോൾ നമുക്ക് വത്നാമസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആർക്കും സന്തോഷമായി. ഇവിടെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു, തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു, കാശ്മീരിക്ക് വാങ്ങിക്കൊണ്ടുവന്നു. ഇപ്പോൾ ഫോട്ടോപ്പിടി സബ്ജക്ട് കഴിക്കും, അങ്ങോട്ട് പോകാനായിരിക്കും. നിങ്ങൾക്ക് നല്ല മസാല ദോശ വാങ്ങിച്ചു തരാം, ആദിവാസി മസാല ദോശ വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് മകയ്ക്കുണ്ട്. പിന്നെ തിരിച്ചു ഈ പാവമൊക്കെ മകൻ്റെ മദ്രാസിലെ അഡ്രസ് കൂടെ അറിയിക്കുന്നു. പോലീസ് ഹോസ്പിറ്റൽ സൂപ്രണ്ടിനെ എങ്ങനെ വിളിച്ചു, ഇവരുടെ ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് ഇവരെ കൊണ്ടുപോകാൻ ആരുമില്ല. ഞങ്ങൾ സർക്കാർ ഗവൺമെൻറ്റിൻ്റെ കോൺട്രാക്ട് ചെയ്തു, ഇവരെ സർക്കാർ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു അനാഥാരിയിലാക്കി ബോഡിയോ അവരുടെ ഗവൺമെൻറ്റൊക്കെ അവരെ സംരക്ഷിക്കാൻ ആളില്ല. ഇങ്ങനെ താനുള്ളവരെ ഉപേക്ഷിച്ച് കളയുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ അവർ ഓർക്കുന്നില്ല ഇവർ പ്രായമാകുമ്പോൾ ഇവരുടെ മക്കൾ ഇവരെ ചെയ്യുന്നുള്ള കാര്യം ഓർക്കുന്നു. നമുക്ക് നന്മ ഒരുപാട് നമ്മുടെ ജീവിതം സുരക്ഷിതമാകുന്ന ആരോഗ്യത്തോടുകൂടി ഉത്പാദിപ്പിക്കുവാനും ആവശ്യം നമ്മുടെ മാതാപിതാക്കന്മാരെ എന്ത് തരത്തിലും സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസ സംബന്ധത്തിനോട് എനിക്ക് പറയുവാനുള്ളത് നമ്മുടെ മാതാപിതാക്കന്മാരോടും നമ്മുടെ ചട്ടന്മാരോടും ഒക്കെയുള്ള ഓബ്ലിഗേഷൻസ് അത് ഒരിക്കലും മറക്കരുത്. എങ്കിൽ മാത്രമേ അടുത്ത തലമുറ നിങ്ങളീ പങ്കു. പിന്നീട് ഞാൻ വരുന്ന ഏറ്റവും വലിയൊരു പരിപാടി പരാതികൾ ഓൾറെഡി ആൾക്കാരുടെ പരാതികളുള്ള വലിയ വലിയ പരാതി എന്നിവ പ്രൊട്ടക്ഷൻ പരിസ്ഥിതി മനുഷ്യാവകാശത്തിൻ്റെ ഒരു ഭാഗമാണ്. പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുന്നത് മനുഷ്യാവകാശ സംരക്ഷണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇന്ന് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ചറിയാവും. മഴ പെയ്യേണ്ട സമയത്ത് പെയ്യുന്നില്ല, മഴ പെയ്യേണ്ടാത്ത സമയത്ത് മഴ പെയ്യും, കൃഷികൾ നശിക്കുന്നു. ഇതൊക്കെ പരിസ്ഥിതി കുഴപ്പമുണ്ടാണ്. അതുപോലെ പിന്നീട് വരുന്ന മലിനീകരണം ഇന്ന് നമ്മൾ നോക്കിയാൽ പണ്ടത്തെ പോലാണ് ഇന്നത്തെ മലിനീകരണം. ഏതെങ്കിലും സ്ഥലത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇല്ലാത്ത സ്ഥലം നമുക്ക് കാണാം. സോ പാമ്പാടി ഒരു വിജയമാണ്. ഇവിടെ തന്നെ റോഡ് സൈഡിൽ അതിൽ മാലിന്യങ്ങൾ കെട്ടിക്കൂടി കിടക്കുന്നതാണ്. നമ്മൾ വൃത്തിയായിട്ടിരിക്കണം, പക്ഷേ മറ്റുള്ളവർ എന്തായാലും കുഴപ്പമില്ല. പക്ഷേ അടുത്ത വീട്ടിലെ ആളില്ലാത്ത കോമ്പൗണ്ടിലിരിക്കും, അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ നാട്ടങ്ങൾ ഇതെല്ലാം നമ്മൾ തന്നെ അനുഭവിക്കുന്നു. മായാ രോഗങ്ങളും ഇത് നമ്മൾ അറിയുന്നില്ല. നമ്മുടെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറും. നമ്മൾ മാത്രം നല്ലതായിരിക്കണം
മറ്റുള്ളവരെ കരുതാത്ത രാജ്യത്ത് എൻ്റെ നാട്ടിലുള്ള ആത്മയ അമ്മയാറിൻ്റെ അടുത്താണ്. പണ്ടൊക്കെ വീട്ടിലെ ഒരു പട്ടിയോ ഏതൊരു വളർത്തുമ്പോൾ ചത്താൽ നമ്മൾ വീട്ടിൽ കുഴി പിടിച്ച് പട്ടിയൊക്കെ അറിയാതെ ഇതൊക്കെ കുഴിച്ചിട്ട് ഇന്നുകൂടി വീട്ടിൽ കണ്ടെത്തി പോകും. ഇന്നും ഇന്ന് ചെയ്യുന്നതിനാണ് തൊട്ടടുത്ത് പമ്പയാറുണ്ട്. ഈ പട്ടിയൊക്കെ ഒറ്റയാണ് പമ്പയാറ്റ്. ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കോളറ മസൂരി എന്നൊക്കെ അസുഖങ്ങളൊക്കെ വീണ്ടും പിടിച്ചു. ഇപ്പം തന്നെ പുതിയ പുതിയ രോഗങ്ങൾ, വൈറസ് രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മലിനീകരണത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒത്തിരി ഒത്തിരി സാമൂഹ്യ പരിപാടികളുണ്ട്, സാമൂഹ്യ സംരക്ഷണത്തിനുള്ള പരിപാടികളുണ്ട്. വിധവാ സഹായം, അഗതി സഹായം, അഗതി പെൻഷനുണ്ട്, അഗതി ആരോഗ്യമില്ലാത്തവർക്ക് പെൻഷനുണ്ട്, വൃദ്ധന്മാർക്കുള്ള സഹായം, ഓൾഡ് ഏജുകാർക്കുള്ള പെൻഷൻ, ഇങ്ങനെ ധാരാളം പെൻഷനുകളുണ്ട്. പക്ഷെങ്കിൽ ദരിദ്രരുകൊണ്ട് ആവശ്യമുള്ളവർക്ക് ഇതിനെക്കുറിച്ച് അറിയാം, ആവശ്യമില്ലാത്തവർ ഇത് കഴിയും. ധാരാളം പ്രവർത്തനങ്ങൾ ഇതിങ്ങനെ കിട്ടാത്ത വ്യക്തികളുണ്ട്. ഇങ്ങനെ വിഷമിക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ വളരെയേറെ ബുദ്ധിമുട്ടിലായിരിക്കുന്ന ആൾക്കാർ. ഒരിക്കലും തിരുവനന്തപുരത്ത് സ്വന്തം വീടില്ലാഞ്ഞിട്ട് ഹരിത കോടതിയുടെ അടുത്ത് ഷെഡ്യൂട്ട് താമസിക്കുന്ന ഒരു ഷെഡ്യൂൾ കാസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബമുണ്ടായി. അവിടെ 38 വയസ്സുള്ള ഒരു പുരുഷൻ, 32 വയസ്സുള്ള ഒരു സ്ത്രീ, 3 പെൺകുട്ടികൾ, 2 വയസ്സ്, 4 വയസ്സ്, 6 വയസ്സ്, 3 പെൺകുട്ടികളെ പ്രായമായ ഈ മനുഷ്യൻ ഓട്ടോറിക്ഷ വെല്ലുവിളിച്ച് രാത്രി തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ സ്ഥലത്ത് ഓടിക്കുന്ന ആളാണ്. രാവിലെ നടക്കാൻ പോയവരെ കണ്ടു ഇയാൾ ഓട്ടോറിക്ഷ മറന്നു കിടക്കുന്നു, ഇയാൾ ബോധം കിടക്കുന്നു. ആരോ വിളിച്ചു പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ മെഡിക്കൽ കോളേജ് ആശുപത്രി കൊണ്ടുപോയി. മെഡിക്കൽ കോളേജ് ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് 5 ദിവസത്തോളം ചികിത്സിച്ചു. ഈ പാവപ്പെട്ട മൂന്ന് കൊച്ചു കുട്ടികളുടെ കുട്ടി കമ്പനി വിറ്റി പടം വാങ്ങിച്ചു. അതിന് ചികിത്സിച്ച് 5 ദിവസങ്ങൾ ലഭിച്ചു. സ്വന്തമായിട്ട് വീടില്ല, 2, 4, 6 വയസ്സുള്ള 3 പെൺകുട്ടികൾ. ആ സ്ത്രീയാണ് ഒന്ന് പഠിച്ചിട്ടുണ്ട്. പ്രായമായാണ് അവരുടെ ജീവിതം തന്നെ വഴിവെക്കുന്ന ഇതാണ്. ഞങ്ങളെടുത്ത് പരാതികളായിട്ട് വരും. കാരണം കരച്ചിലാണ്. ഏതായാലും ചെയ്തതിന് അന്ന് ചീഫ് മിനിസ്റ്റർ ഉമ്മൻചാണ്ടിയായി അദ്ദേഹത്തോട് നേരിട്ട് വിളിച്ചു പറഞ്ഞു. അദ്ദേഹം ഉടനെ തന്നെ 1 ലക്ഷം രൂപ ദുരിതാശ്വാസത്തിൽ നിന്ന് കൊടുത്തു. അത് താൽക്കാലിക ആശ്വാസം മാത്രം. ഞാൻ ജില്ലാ കളക്ടറെ വിളിച്ചു. ജില്ലാ കളക്ടർ പറഞ്ഞു പൂരത്തിൻ്റെ ജില്ലാ പൂരത്തിന് പദ്ധതി സീനിയോർക്ക് ലോക്കേറ്റ് ചെയ്ത് 3 സെറ്റ് സ്ഥലം അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിദ്യയിലേക്ക് വിളിച്ചു. കുട്ടികളെ സാമൂഹ്യ ടീം വകുപ്പിന് പറഞ്ഞു കുട്ടികളെ ആശ്വാസ പദ്ധതിയിൽ ചേർക്കാം. അപ്പോൾ കുട്ടികൾക്ക് 1 മാസം 100 രൂപ, അത് പ്രായമൊക്കെയാകുന്നവർക്ക് 1 മാസം 100 രൂപ വരുന്നു. പിന്നെ സർക്കാർ സ്കൂളിൽ ഫ്രീ ആയിട്ട് പഠിക്കുകയാണ്. SCST കമ്മീഷൻ പ്രവർത്തനം കൊടുക്കാവുന്നതാണ്. പിന്നെ ഞങ്ങൾ സന്നദ്ധ സംഘടനകളെ കോൺടാക്ട് ചെയ്തു. റോട്ടറി ലാൻഡ് സർവേ ഇങ്ങനെ പല പരിപാടികളും കോൺടാക്ട് ചെയ്തു. അവർക്ക് ഞങ്ങൾ വീട് കൊടുക്കാവുന്നതാണ്, വീട് വിളിച്ചു കൊടുക്കാവുന്നതാണ്, ഈ സ്ഥലത്തിൻ്റെ സമയത്ത് വീട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നല്ല പല പദ്ധതികളും സർക്കാരിൻ്റെ ആ സ്ത്രീക്ക് വിലവാദിച്ചു കൊടുക്കാവുന്ന നഗരസഭ പറഞ്ഞു. അപ്പോൾ പല പദ്ധതികളും ഉണ്ട്. ഇത് നമ്മൾ കണ്ടു അത് പഞ്ചായത്ത് ഓഫീസിലും വില്ലേജ് ഓഫീസിലും ഒക്കെ പോയി കഴിഞ്ഞാൽ ഈ സുരക്ഷാ പദ്ധതികളെക്കുറിച്ച് നമുക്ക് ഞാനി. അപ്പം നമ്മുടെ സമൂഹത്ത് ഉള്ള പാവങ്ങളെ സഹായിക്കാനായിട്ട് ഇങ്ങനെ പണമില്ലാതെ പണിയെടുക്കുന്ന ആൾക്കാരെ സഹായിക്കാനായിട്ട് പദ്ധതികൾ നമ്മൾ തന്നു. കണ്ടുപിടിച്ചിട്ട് അതിനുള്ള ആപ്ലിക്കേഷൻസ് കൊടുക്കണം. ആപ്ലിക്കേഷൻസ് കൊടുക്കുന്നവർ അത് തന്നിട്ടില്ല, ഞങ്ങൾക്ക് പലതരത്തിലുള്ള ഞങ്ങളുണ്ട്, അത് കൊടുക്കുവാനായിട്ട് സാധിക്കും. ഒത്തിരി വിഷമിക്കുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ വിഷമം നമ്മൾ കാണാനില്ല. നമുക്കെന്തെങ്കിലും കാര്യമായ വിഷമങ്ങൾ വരുമ്പോൾ നിങ്ങൾ വേറെ
ഞാൻ ആഗ്രഹിക്കാനായിട്ട് എനിക്ക് മക്കളൊന്നുമില്ല. സാറിന്റെ പ്രവർത്തനങ്ങളിലേക്ക് നീതി
ನಿಮಗೆ ಅನ್ನಿಸ್ತದೆ ಸ್ಥಳ ಇಲ್ಲಿ ನನ್ನ ವಿಶ್ವಾಸ ಹೇಳಿದ್ದಾರೆಪ್ಪ ಮರಣ ಸರ್ ಅದೇ ಮನಸ್ಸಿಗೆ ಎಂಟು ಕೂಡ ಆಸೆ ಮೂರು ಆಸೆ ಕರ್ಮ ಹೇಳಿದ್ದು അപ്പം ഇങ്ങനെ മനസ്സിൻ്റെ ഒന്നിൻ്റെ കൂടെയുള്ള ആ സന്തോഷത്തിനെ കാണുമ്പോൾ ഒരു നിങ്ങൾ മനുഷ്യാവകാശ സംരക്ഷണം ചെയ്യുന്നു, ആരെങ്കിലും സഹായിക്കുന്നു, ആരെങ്കിലും പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരം ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൽ നിൽക്കുന്ന സന്തോഷം, ഇത് നിങ്ങളുടെ 1000 തവണ മനസ്സിലൊരു പ്രാർത്ഥിക്കുകയും കൂടുതൽ പ്രയോജനമില്ല. ഇതെൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നു. മനുഷ്യാവകാശ അവകാശങ്ങളെ കുറിച്ച് നമ്മുടെ കാര്യത്തിൽ വേറെ കുഴപ്പമില്ല. അവകാശങ്ങളെ കുറിച്ച് ഇപ്പോൾ എല്ലാവരും അവയാണ് അല്ലേ? എല്ലാ കാലങ്ങളും അവകാശങ്ങളാണ്. അവകാശങ്ങൾ മാത്രമല്ല, ഈ കറസ്പോണ്ടിങ് ഡ്യൂട്ടി എവിടെ കഴിഞ്ഞ ഒരു കറസ്പോണ്ടിങ് ഡ്യൂട്ടി, ഒരു ആക്ഷൻ റിയാക്ഷൻ ഉള്ള പോലെ തന്നെ ഒരു കറസ്പോണ്ടിങ് ഡ്യൂട്ടി മറ്റുള്ളവരുടെ അവകാശങ്ങളെ നിഷേധിക്കപ്പെടാതിരിക്കാനായിട്ട് നമ്മൾ നോക്കും. ഇന്ന് നമ്മൾ അവകാശങ്ങൾ സംരക്ഷിക്കാനായിട്ട് ഹർത്താലുകളിൽ ബന്ധുവിനോട് നടത്താം. എത്രയോ ആനുകൂല്യങ്ങളുടെ മനുഷ്യാവകാശങ്ങൾ അല്ലെങ്കിൽ കോളേജുകൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നു, ജോലി ചെയ്യാൻ പോകാൻ പറ്റുന്നു. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ദിവസം ജീവിക്കാൻ അവർക്ക് സർക്കാർ ഉദ്യോഗസ്ഥം നടന്നു, പ്രതിനിധി ഉദ്യോഗസ്ഥം നടന്നു പോയാലും സംബന്ധം അവർക്ക് ഇനി വഴി അതേസമയത്തെ ദിവസം ജീവിക്കാൻ അവർക്ക് കിട്ടിയില്ലെങ്കിൽ അന്നത്തെ ദിവസം അനുമാനിക്കാനുള്ള കാശില്ല. സി സി എടുത്ത് വാങ്ങി ഓട്ടോറിക്ഷക്കാരൻ ടാക്സിക്കാരൻ സി സി എടുത്ത് മറ്റുള്ള ഗവൺമെന്റിന് പണമാണ് എത്തിയത്. അവർക്കൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടുകളാണ് കാരണം ആശുപത്രി പോകേണ്ടത്. ആശുപത്രി പോകേണ്ടത് വെച്ചാൽ കൂട്ടിയിടപ്പുക, ചിലപ്പോൾ പറയും വിവാഹത്തിനും ആശുപത്രി പോകുന്നതിനെ നിങ്ങൾ തടയത്തില്ല. ഒരു കുഗ്രാമത്തിൽ താമസിക്കുന്ന ആൾക്ക് സ്വന്തമായ കാറോ വണ്ടിയോ ഇല്ലെങ്കിൽ എങ്ങനെ ആശുപത്രി പോകും? പണ്ടിനെ കടയിൽ എല്ലാ ചോദ്യം പറഞ്ഞത് എങ്ങനെ പോകും? ഇപ്പോൾ എല്ലാ തരത്തിലുമുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളാണ് ഈ ഹർത്താലും ബന്ധുക്കളും മറ്റുമുണ്ടാകുന്നത്. എന്നാൽ ഏതെങ്കിലും നടത്താൻ നടത്തി എന്തെങ്കിലും പ്രയോജനങ്ങൾക്കുണ്ടാകുന്ന പറഞ്ഞു കഴിക്കുന്നില്ല. ഒരു ദിവസം പോയി പെട്രോൾ വരെ ഒരു സമയം ചെയ്ത് അവർക്ക് പറഞ്ഞു ഒന്നുമില്ല. ഒരു പ്രയോജനമില്ലാതെ മനുഷ്യരെ ബുദ്ധിമുട്ടിക്കാൻ മനുഷ്യരൊക്കെ ഉപദ്രവമുണ്ടാക്കാതെ മനുഷ്യാവകാശങ്ങൾ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ പരിപാടിയാണ്. നിങ്ങൾ ചെറുപ്പക്കാരൊക്കെ വളർന്നു ഇതിനെതിരായിട്ട് പ്രതികരിക്കും. ഇത് പ്രതികരിക്കാത്തതല്ല, പേടിച്ചാൽ ഞങ്ങളുടെ ഭാര്യ കണ്ട് പാറുന്നു. നമ്മൾ പാറ പ്രസ്ഥാനത്തിൽ ഇതുകൊണ്ടാണ് ഇപ്പം എറണാകുളത്തേക്കൊരു കഴിഞ്ഞാൽ എറണാകുളത്തൊന്നും കഴിക്കൊന്നും എല്ലാം ഒരു എല്ലാ മാസത്തിലും കഴിക്കൊന്നുകളൊക്കെ ഇറക്കുന്നുണ്ട്. പിന്നെ പണ്ടിൽ ഇല്ലാത്തവരെ സഹായിക്കാൻ വേണ്ടി ഇപ്പോൾ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ 10-40 മോട്ടോർ സൈക്കിളുകൾ ഇതിനെ കൊണ്ടുപോകുന്നുണ്ട്. ഇതിന് നമ്മൾ പ്രതികരിച്ചതിനെ പറ്റും, അല്ലെങ്കിൽ അല്ലെങ്കിൽ മനുഷ്യാവകാശ ലംഘനത്തിലേക്ക് മാറും. അതുപോലെ തന്നെ കുട്ടികളെ നിങ്ങളൊക്കെ പഠിപ്പിക്കുമ്പോൾ മാതാപിതാക്കന്മാരെ നിങ്ങൾക്ക് വേണ്ടി എന്തിനേറെ ബുദ്ധിമുട്ടിക്കുന്നു. നമ്മൾ ആലോചിച്ചു അതിൽ നോക്കി മുട്ടുമുട്ടിയാണെങ്കിൽ പിടിക്കും. അപ്പോൾ ഇതിന് നമ്മൾ ദൈവത്തിനോടുള്ള ഉദ്ദേശം മാതാപിതാക്കളുടെ ഉദ്ദേശം ഇത്രയും നല്ല പഠിക്കാൻ സാധ്യതയുള്ള കോളേജ് ഇന്ത്യയിൽ നടത്തി വെക്കുക, നല്ല വിദ്യാഭ്യാസം കിട്ടുക, നല്ല മാതാപിതാക്കളെ ഇതെല്ലാം മാതാപിതാക്കളുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയാം. നമ്മളെ ഏൽപ്പിച്ച ജോലി അതാത്ത സമയത്ത് നല്ലതായിട്ടില്ല. ഇപ്പം നിങ്ങളെ ഏൽപ്പിച്ച ജോലി ഉണ്ടോ? പഠിക്കും, നല്ലപോലെ പഠിക്കും. പഠിച്ചിട്ട് ഇന്നിപ്പം അത് മനുഷ്യാവകാശ സംരക്ഷണത്തിൻ്റെ ഭാഗം തന്നെയാണ് പഠിക്കാൻ. വൈദ്യ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസത്തിന് സ്കൂളിൽ കയറാൻ വഴിയില്ലാത്ത വീടുകളിലെ ധാരാളം ബീഹാർ ടീച്ചേഴ്സ് ആണ് അവിടെ 40% പോലും വിദ്യാഭ്യാസ സൗകര്യമില്ല. എല്ലാമാർ വൈകിട്ട് കോളേജ് പോകുന്നില്ല, സ്കൂളിൽ പോകുന്നില്ല. ഇപ്പോഴും 100 രൂപയുടെ ഡിഗ്രി വരിച്ച് സ്വന്തമായിട്ട് സ്ഥലമാക്കി പാവപ്പെട്ട ആർക്കും എല്ലാം കുടിക്കാറുള്ള ക്ലാസ്സിൻ്റെയാണ്. ഇവരെ കുപ്പിയ ആൾക്കൊക്കെ 7 മണിക്ക് ജോലിക്ക് ഇടയ്ക്കാൻ വിശ്രമിച്ചാൽ ഒരാളെയല്ല അടിക്കും. ആ ഒരു സ്ഥിതിയാണ്. അവരുടെ കുട്ടികൾ ഒക്കെ സ്കൂളിലൊന്നും പോകുന്നില്ല. ആ സ്കൂളിൽ ചേർത്തത് പറഞ്ഞ രേഖയുണ്ടാക്കി ഉച്ചക്കഞ്ഞിട്ട് കൊടുക്കുന്ന കാശ് എത്തിക്കല്ലാതെ അവരൊന്നും നടക്കില്ല. അതുകൊണ്ടാണ് അച്ഛനൊക്കെ ഉണ്ടാകുന്നത് പറയാൻ കാരണം. അപ്പൊ അങ്ങനെയുള്ള ലക്ഷ്യം നമ്മളെന്ത് ഭാഗ്യമുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്ത സമയത്ത് എന്നിട്ടോളം മനസ്സിലും നമ്മുടെ പേരൻസിനോട് കോമ്പിനേഷൻ നല്ലതുപോലെ പഠിക്കും. സർവേയിലൊക്കെ ഇപ്പം ഓപ്പൺ എക്കോണമി ഒക്കെ വന്നപ്പോൾ ടെക്കാണെന്ന് ചെയ്യാമെന്നുള്ള അഭിപ്രായമാണ്. ടെക്കാണെന്ന് ചെയ്യുകയാണെങ്കിൽ അത് ഇന്നും പറഞ്ഞ അഭിപ്രായം. അപ്പം അതിനനുസരിച്ച് നമ്മൾ
നമ്പർ വൺ ആയില്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ അതുകൊണ്ട് നമ്പർ വൺ ആകാനായിട്ട് ഗ്രോത്തിൽ ജീവിച്ച് 100 മാർക്ക് വാങ്ങാനായിട്ട് ഇപ്പൊ പരിശ്രമിച്ചു വരും. ഞങ്ങൾ വാങ്ങിച്ചാല് പിന്നെ സ്കോളർഷിപ്പ് പല സ്ഥലങ്ങളിലും ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് 10 or 90 വയസ്സ് കഴിഞ്ഞാൽ മുഴുവൻ ആരും നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നു. പക്ഷെ ഈ സമയത്ത് നല്ലപോലെ ഓർക്കുന്നു പഠിക്കുക, പഠിച്ചിട്ട് 100 മാർക്ക് വാങ്ങിക്കാനായിട്ട് പരിശ്രമിക്കും, മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യും. ഇത് ഇത് ഇങ്ങനെ ചെയ്യുന്നത് നമ്മളെ കുറിച്ച് ആശിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ മക്കളാവാസ സംരക്ഷണത്തിന് ആവശ്യം. അതുപോലെ ഇന്ത്യയിൽ പറഞ്ഞതുപോലെ നമ്മൾ പരിശുദ്ധിന്റെ നാമത്തിലുള്ള കോളേജിൽ പഠിക്കുകയാണ്, നമ്മുടെ കോളേജ് നല്ലവരായിട്ട് കഴിയും. അതുതന്നെ പ്രകൃതിക്കും പ്രകൃതി സംരക്ഷണത്തിനും മറ്റു മനുഷ്യരുടെ ജീവിക്കാനുള്ള അവകാശ സംരക്ഷണത്തിന് ഉതകും. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നന്മകളും നൽകി ഉന്നതമായ മാർക്ക് വാങ്ങിച്ച് സമൂഹത്തിൽ മനുഷ്യരെ സേവിക്കത്തക്കുള്ള നല്ല നല്ല ജോലികളിലേക്ക് നല്ല നല്ല പ്രേക്ഷകർക്ക് നല്ല രീതി നല്ലൊരു ഭാവം ബൈബിളിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഉദ്ദേശിച്ചൊരു നല്ലൊരു ഭാവം നിങ്ങൾക്ക് ഞാൻ കഴിയിട്ടുണ്ട്. അങ്ങനെയുള്ള നല്ലൊരു ടീച്ചറെ വികസിപ്പിക്കുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ താങ്ക് യു.